മങ്കയം വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് കയറി പോകുന്ന വഴിയാണിത്. ഇത്തിരി പടിയുണ്ട് കേട്ടോ, കയറണം. അങ്ങനെ നമ്മളിത് എത്തി. മഴയായതുകൊണ്ടാണ്, നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇതാണ് ഏറ്റവും താഴത്തെ കുളിക്കാനൊക്കെ പറ്റുന്ന വെള്ളച്ചാട്ടം. അപ്പോൾ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ മഴ സമയത്ത് തന്നെ പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ ഇത്രയും ഭംഗി ഉണ്ടാകത്തില്ല. നടന്നു പോകുന്ന വഴിയിലെ പാറയുടെ സൗന്ദര്യം നോക്കിയേ. മഴ പെയ്തിട്ടാണോ അതിൻ്റെ ഇവിടുത്തെ ഈർപ്പം അടിച്ചിട്ടാണെന്ന് തോന്നുന്നു. പാറയൊക്കെ നല്ല വൈബാണ്. ഇപ്പോൾ മങ്കയം വെള്ളച്ചാട്ടം 3 തട്ടാണ്. ഏറ്റവും മുകളിലൊരു വലുതും പിന്നെ ഒരു ചെറുതും, അതിൻ്റെ താഴത്തെ വലിയൊരു വെള്ളച്ചാട്ടം. അപ്പോൾ ഇനി മുകളിലോട്ട് പോവാം. അവിടെയാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മെയിൻ ഭാഗം. അപ്പോൾ ആദർശ് ആദ്യമേ വന്നത് ഷൂട്ടിങ്ങിന് റെഡി ആയിട്ടിരിക്കുകയാണ്. ചുമ്മാ പറഞ്ഞു കേട്ടോ, ആദർശിലിരുന്നെങ്കിൽ ഇന്ന് ആകപ്പാടെ വട്ടായതിനെ ഒറ്റയ്ക്കൊന്നും. കൂടെ മിണ്ടാനും പറയാനും അല്ലാതെ എവിടെയെങ്കിലും കറങ്ങാൻ പോകുമെന്ന് വെച്ചാൽ അത്രയ്ക്കും ബോറുള്ളൊരു പരിപാടി വേറെ ഇല്ല. മഴ സമയത്ത് മങ്കയം വേറെ ലെവലാണ്. അപ്പോൾ പറ്റുമെങ്കിൽ മഴ സമയത്ത് തന്നെ എല്ലാവരും വന്നിട്ടൊക്കെ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈർപ്പടിച്ചിട്ടേ ഇവിടുത്തെ ചെടികളൊക്കെ നനഞ്ഞിരിക്കുന്നുണ്ട്. ഇത് രസം. ഈ വെള്ളം വീഴുന്നതിൻ്റെ കാറ്റ് കാരണേ ഈ തണുത്ത വെള്ളം ഈർപ്പം ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ അടിച്ച് കയറുകയാണ്. മങ്കയത്തുര ഇതാണ് പറ്റിയ സീസൺ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു ഒരു രക്ഷയില്ലാത്ത വൈബ്. അപ്പോൾ ഇനി നേരെ ബ്രൈമൂറിലേക്ക് പോകാൻ പോകാം. അവിടെ മൊത്തം ആനപ്പിണ്ടമാണ്. കാന്തറോടോടെ ആന ബസ്. അപ്പോൾ നമ്മളിനി നേരെ ബ്രൈമൂറിലേക്ക്. റോഡ് കണ്ട നല്ല തുരങ്കം പോലെ. നമ്മൾ പോകുന്ന വഴിക്കേ ഈ പാറ ഉണ്ട്, പാറയുടെ സൈഡ് കണ്ട. അപ്പോൾ നമ്മൾ ഏതാണ്ട് ബ്രൈമൂർ എത്തി. അപ്പോൾ ഇതാണ് ബ്രൈമൂർ എസ്റ്റേറ്റിൻ്റെ ഗേറ്റ്. അപ്പോൾ സാധാ വരുന്നവർക്ക് ഇവിടം വരെ മാത്രമേ അലോഡുള്ളൂ. ഇതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ 200 രൂപ എന്തോ പാസ് എടുക്കണം. അപ്പോൾ 100-200 രൂപ കൊടുത്ത് കയറി കാണേണ്ട കാഴ്ച അതിനകത്ത് ഉണ്ടോയെന്നറിയില്ല. അതിനകത്ത് എന്തോ ഒരു ചെറിയ വെള്ളച്ചാട്ടം എന്തോ ഉണ്ടെന്ന് പറയും. അതിലൊന്നും കാണത്തില്ല. അപ്പോൾ അതിനേക്കാൾ അടിപൊളിയായിരുന്നില്ലേ മങ്കയം. ആദർശം എങ്ങനെ വന്ന് ഇവിടെ ഓരോ സീനും കണ്ടങ്ങ് ഇരിപ്പാണ്. എന്തെങ്കിലും പറയടാ ആദർശേ. പോടാ എനിക്ക്. അപ്പോൾ നമ്മളിതാ ബ്രൈമോർ റിട്ടേൺ ഇറങ്ങുകയാണ്. വരുന്ന വഴിക്ക് ഒരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അവിടെ നടക്കും. അതാണ് ആ വ്യൂ പോയിൻ്റ്. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത വഴി. അങ്ങനെ നമ്മളിപ്പോൾ ബ്രൈമോറിന് മുകളിലെത്തി. ഏറ്റവും ടോപ്പിലല്ല, ഇതാണ് ഇവിടുത്തെ ഒരു നല്ല വ്യൂ കിട്ടുന്നൊരു പോയിൻ്റ്. അപ്പോൾ സ്ഥലം ഏതാണെന്ന് നോക്കണ്ടേ. അപ്പോൾ അതാ ഇരിക്കണം ആദർശ്. ആദർശേ, അപ്പോൾ എങ്ങനെയുണ്ട് സ്ഥലം? സ്ഥലം പോലെ വൈബ്. മഴയൊക്കെ പെയ്ത് മഞ്ഞൊക്കെ ഇറങ്ങി കിടക്കാൻ നല്ല രസമല്ലേ? ഇവിടുത്തെ പൊളി സീൻ എന്താണെന്ന് വെച്ചാൽ അങ്ങ് വിതിരയും പാലോടും അങ്ങ് കണ്ണത്താ ദൂരത്തോളം പരന്ന് കിടക്കുകയല്ലേ. ആ കാണുന്നതൊക്കെ എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളാണ്. എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണ്. അപ്പോൾ അങ്ങോട്ടൊന്നും നമുക്ക് അലോഡില്ല. പരിചയക്കാരുണ്ടെങ്കിൽ കയറി പോകാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ യാത്രാവിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ പറയുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് കേട്ടോ. അടുത്ത വീഡിയോസിൽ അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ. പ്രവീൺ രാജ്, ഭരതന്നൂർ.